الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين بدين الله ما بعد. ആദരണീയരായ സാദാത്തിങ്ങി സദസ്സിൽ ഉപവിഷ്ടരായ മഹത്തുക്കള, അല്ലാഹു തആല നമ്മിലെ സദസ്സ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. അല്ലാഹു എല്ലാ നിലക്കുള്ള ഖൈറും ബറകത്തും അല്ലാഹു തആല നമുക്ക് ഏറ്റി ഏറ്റി തരുമാറാകട്ടെ. അഹ്ലു ബൈത്തിന്റെ ചാരയെ ചാരയെന്നുകൊണ്ട് മദഹ് ചൊല്ലാൻ കഴിയുക എന്നുള്ളതും ഞാൻ ഉദ്ദേശിക്കുന്ന നാട്ടിൽ സുബീക്ക് ജമാക്ക് കുറഞ്ഞ സമയം നമുക്ക് ഓരോരുത്തരും അതിലേതെങ്കിലും ഭാഗത്ത് സംശയം വരുന്ന المشرقين والمغربين جد سبتين ابو قاسم وقاسم بدر رسول الله صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. وإلى حضرة أبو بكر الصديق رضي الله عنه وإلى حضرة عمر بن الخطاب رضي الله عنه وإلى حضرة عثمان بن عفان رضي الله عنه وإلى حضرة علي بن أبي طالب رضي الله عنه الله تعالى تمام الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. محبوب سبحان مقبول هارد جارد حبيب الله رسول الله نائب رسول الله القائل بإذن الله قدم يا دنيا لا رقبة بالولي الله شيخ كل الدليل نسب المحب فالدين شيخ سيد حضرة ميران محي الدين قدس الله سراء العزيز. അതിന്റെ മുമ്പ് ലോകത്തുള്ള എല്ലാ ഔലിയാക്കന്മാരും അവരുടെ പരടിയിലാണ് കാലം പ്രഖ്യാപിച്ചത്.
يا من سمس من عليه مغي الدين നന്നായിട്ട് വലുത് വാർത്തിരിക്കുന്നു. നിയാസകാന്ത സെൻട്രൽ ഗവൺമെന്റിന്റെ സൗത്ത് സോൺ കൾച്ചർ സെന്ററിൽ ഏതെങ്കിലും ഭൗതിക സർട്ടിഫിക്കറ്റ് അതിന്റെ കൃത്യമായ ശാസ്ത്രീയത സമയത്തിന് പ്രഖ്യാപിച്ചപ്പോൾ ലോകത്തുള്ള ാണെന്ന പ്രഖ്യാപനം നടത്തിയപ്പോൾ മാപ്പിളപ്പാട്ട് സാഹിത്യ ആദ്യത്തെ കൊല്ല വർഷം 782 ഇപ്പൊ 415 കൊല്ലായി. അതായത് കൃത്യമായിട്ട് ഒന്നുകൂടി കൃത്യമായിട്ട് പറഞ്ഞാൽ തുഞ്ചത്തെഴുത്തച്ഛൻ ആദ്യാത്മ രാമായണം രചിക്കുന്നതിന് 5 വർഷങ്ങൾ ഖാദി മുഹമ്മദ് തങ്ങൾ അതിലൊരു വരി ഈ ആശയമായിട്ട് ഈ പ്രഖ്യാപനം കേട്ട പാഠമാണ് ലോകത്തുള്ള മലായികത്തെ മുഴുവനും പറഞ്ഞു പറഞ്ഞു. ഷേഖ് നൂറുദ്ദീൻ ഷത്തനോഫി തങ്ങളെ തന്റെ ബഹജയിലെ ചരിത്രം വിശദീകരിച്ചിട്ടു പറഞ്ഞു. ഏ ഔസുല തങ്ങൾ അങ്ങ് പറഞ്ഞത് വളരെ കൃത്യമാണ്. നേരം നേരം മലക്കുലുകൾ മെയ്യന്നേച്ചന്നാരേ അവരെ താലക്കുമ്മൽ ഖൽഖ പോതി പിന്നെ രണ്ടാമത്തതോ ആ സിൽസിലേക്ക് ചെന്ന് ചേരുന്ന നേരിട്ട് ഹബീബിന റസൂലുള്ളാഹി ിലേക്ക് ചെന്നു ചേരുന്ന പരമ്പരയുടെ കാലിലെ ചൂട്ടിലും ചൂട്ടിലും അതിലെ നേരത്തെ
يدي اليمين صحيفة الله قبل شيء مرابطه همانا بهماكم برعانا براكم وأمدنا بمددي وانفنا ببركات شيء للعليم أجمعين الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين سيد المعشوق سيد السادات سيد محي الدين ابو محمد ابو صالح موسى جنجل الحسن الجعفر الجيلاني حضرت ميران محي الدين قدس الله سر العزيز قدس الله سر الذي شيء لله الفاتحة من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين مصطفى محمد صلى الله عليه وسلم سيد أحمد رضي الله محمد رضي الله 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 رضي قدس الله سره العظيم شيء لله القطبوس ولي لله الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين ربنا سيد أبو الحسن علي الرفاعي المكين رضي الله عنه سيدي يحيى رضي الله عنه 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 رضي الله أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين إمام موسى القاضي رضي الله عنه إمام جعفر الصادق رضي الله عنه محمد الباقر رضي الله عنه زين العابدين رضي الله عن شهيد كربلاء رضي الله عن برادر احمد المجتبى رضي الله عن المرتضى رضي الله عن طالب رضي الله عن الله تعالى لمجمع وجعلنا في حمايات وعفنا ببركات شيء لله خاصة الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين إلى حضرات الله جميل
الأنبياء وإلى حضرات رواج جميع الأولياء وإلى حضرات رواج جميع الأصفياء وإلى حضرات رواج جميع الفقهاء وإلى حضرات رواج جميع الشهداء وإلى حضرات رواج جميع العلماء وإلى حضرات رواج جميع الصالحين وإلى حضرات رواج جميع المشايخ وإلى حضرات رواج جميع الأستاذ وإلى حضرات رواج جميع الأقطاب وإلى حضرات رواج جميع الأوتاد وإلى حضرات رواج جميع الأنجام مشارك رضي الله مهار بها وإلى أرباع الشهداء حق دار أنهم إدوار مستيقن أزوري قريبا درخو بسان فقربة مصطفى خان مع جميع أمة محمد صلى الله عليه وسلم أجمعين الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين الشيخ احمد التلاقي الرفاعي قدس الله وسره يا ابي الشيخ احمد الرفاعي قدس الله وسره يا ابي الشيخ سيد احمد الرفاعي قدس الله وسره يا ابي الشيخ عبد القادر الرفاعي قدس الله وسره يا ابي الشيخ سيد احمد الرفاعي قدس الله وسره يا ابي الشيخ نور محمد الرفاعي قدس الله وسره يا الشيخ عبد الرزاق الرفاعي قدس الله وسره يا ابي جدنا وقدوتنا وملادنا وملجأنا شيخ سيد عيسى المصطفى الأدني قدس الله أمتي مشايخ وإطرتي كل مجمعين وانفعنا بعلوم وأسرار في الدين والدنيا والآخرة الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين بيد الله ولي الله قدس الله وسره الأولياء محمد قاسم ولي الله قدس الله وسره الذين قدر ولي الله قدس الله وسره الذين قدس الله وسره الذين ولي الله قدس الله وسره الذين رئيس الزاهدين طب العالم سيا ولي الله كل مدبوري قدس الله وسره الذين سيا ولي الله سيوم علي الله سيوم علي الله الماتت يا الله سيوم علي الله سيوم علي الله سيوم علي الله الماتت يا الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين الشيخ سيد محمد بن سيد محمد قدس الله وسره الذين سيدي الشيخ سيد هبة الله الشوقات القادري قدس الله وسره الذين وإلى روح شيخي وأستاذي الشيخ إيك محمد الدارمي قدس الله وسره الذين شيخي وأستاذي الشيخ إيك باب مصليار قدس الله وسره الذين الشيخ متقوى تمر قدس الله يا روح الشيخ كمال الدين عمر القادري قدس الله يا روح الشيخ يا شيخ سراج الدين سعيد بن حيمد القادري
الليلكادي وإلى روح شيخي وعمي الشيخ عمر الباقوي شيخي وأستاذي الشيخ عبد الله الباقوي ميل كبير الشيخ سيد محمد بن وحيم ذي الرفاعي الشيخ عبد الرحمن بن وحيم ذي الرفاعي الشيخ أبو بكر بن وحيم ذي الرفاعي وإخواني بيت رقيق المجمع وإلى أرواح أوليائك المقربين المدفونين مشارك أرض الأماربية وإلى أرواح أوليائك المقربين المدفونين في هذه القرية لا سيما إلى روحي من نحن عند حضرة قد اجتمعنا ها هنا بيرسي خاصة الفاتحة من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين بسم الله الرحمن الرحيم قل هو الله أحد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق من شر غاسق إذا وقب من شر النفاثات في العقد من شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس رب تعالى قبول شيء دعاء لقضي حاجاتنا يا قاضي الحاجات نفرد الله ورده മനസ്സിൽ കരുതുക കരുതുക ഇവിടെ ഇരിക്കാൻ അർഹരായിട്ടിരിക്കുന്നു പൂർവികരായ മഹത്തുക്കൾ ഏൽപ്പിച്ചു എന്നുള്ള നിലക്ക് അവരൊക്കെ നോട്ടുണ്ടാവും എന്നുള്ള നിലക്ക് മാത്രമാണ് ഇരിക്കുന്നത് വീട്ടില് ഡിഫായി ഹൽക്ക തുടങ്ങിയിട്ട് കുറഞ്ഞ വർഷമായിട്ടുള്ളൂ കൃത്യമായിട്ട് പറഞ്ഞ 140 വർഷം മുറിഞ്ഞു പോയിട്ടില്ല എനിക്ക് ഈ കിതാബ് കൈമാറുന്നത് ഉപ്പയാണ് ഇത് ഇത് നാലാമത്തെ ഉപ്പാപ്പ എഴുതിയതാണ് ലഹുതാലുപ്പാന്റെ ദർജ ഏറ്റെടുക്കുമാറാവട്ടെ ആലിമായിരുന്ന ആരിഫിന്റെ ഉസ്താദും കൂടി ചുരുക്കം ചില കിതാബുകളൊക്കെ പാനെടുത്തുന്ന ഓതാനും ഭാഗ്യം കിട്ടിയിട്ടുണ്ട് അഹമ്മദ് അബ്ദുല്ലാഹി ദിഫായ് 96 വയസ്സിൽ ദിഫായ് തങ്ങൾ ജുമാഅത്തുൽ 12 വെള്ളിയാഴ്ചയാണ് അള്ളാഹു തആല അവിടുത്തെ നോട്ടുള്ള മജ്ലിസാക്കുമാറാവട്ടെ ഉപ്പാക്ക് കൊടുത്തത് വല്യപ്പാപ്പ അഹമ്മദ് ദിഫായ് ഉപ്പാപ്പനെ ഞാൻ കണ്ടിട്ടില്ല 954 വഫാത്തായിട്ടുണ്ട് എല്ലാ ദിവസവും ഞങ്ങൾ ഫാത്തിയോദലുണ്ട് 954 ഒറ്റയ്ക്ക് മനസ്സിലായി ഡയറി കുറിപ്പൊക്കെ അവര് വാങ്ങിയ സനദുകളും ദിക്റുകളൊക്കെ അവർക്ക് കൊടുത്തത് അവരെ വാപ്പയാണ് സയ്യിദ് അഹമ്മദ് ദിഫായ് അവർക്ക് അവരെ വാപ്പ അബ്ദുൽ ഖാദർ ദിഫായ് അവർക്ക് അവരെ വാപ്പ സയ്യിദ് അഹമ്മദ് ദിഫായ് അവർക്ക് അവരെ വാപ്പ നൂർ മുഹമ്മദ് ദിഫായ് അവർക്ക് അവരെ വാപ്പ ഈസ മുസ്തഫ അൽപ്പാപ്പ ഏമത്ത് യമനിൽ അദനിൽ കേരളത്തിലേക്ക് അവർ കടക്കുന്നത് തൃശൂർ ജില്ലയിലെ ചാവക്കാട് അഞ്ചങ്ങാട് ജുമാഅത്ത് പള്ളിയുടെ നേരെ ഇബത്തുള്ള തങ്ങളുപ്പാപ്പന്റെ അടുത്തേക്ക് പോകുന്ന വൈക്ക് കോഴിക്കോട്ടി തങ്ങളുപ്പാപ്പന്റെ അടുത്തേക്ക് പോകുന്ന വൈക്ക് അല്ലാഹു തആല അവരൊക്കെ നോട്ടുള്ള മജ്ലിസാക്കും ശരീരത്തിന് മനസ്സിനെയും തളർത്തി കളയുന്ന രോഗങ്ങളെത്തുള്ള പെടുന്നതിനെയുള്ള മരണത്തെത്തുള്ള അവരുടെ കബറിടം വിശാലാക്കി കൊടുക്കുമാറാവട്ടെ അവരെ നമ്മളെ അവന്റെ സ്വർഗീയ ലോകത്തെ അല്ലാഹു ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ എല്ലാവരും
അവരുടെ ഉദ്ദേശങ്ങൾ മനസ്സിൽ അറിയുന്ന ആളുകളൊക്കെ സാധാരണക്കാരായ ആളുകൾ മനസ്സിലാക്കണം. പ്രത്യക്ഷത്തിൽ അവര് ചികിത്സകരൊക്കെ പറമ്പിൽ ബസാർ ഉമ്മറാജി അവരൊക്കെ ചികിത്സകരാ. അവരെന്തെങ്കിലും ശരിക്കും മനസ്സിലാക്കണം, പെട്ടുപോകരുത്. അവര് ചികിത്സ കണ്ട് അവര് ചികിത്സകർ അതിലപ്പുറത്തേക്ക് അതൊരു മറമാത്രമാണ്. അങ്ങനെ കേരളത്തിൽ പല ആളുകളുണ്ട്, അത്ര കച്ചവടം നടത്തിയ ആളുകളുണ്ട്, തൈല കച്ചവടം നടത്തിയ ആളുകളുണ്ട്. ആ ചികിത്സ എന്നുള്ളത് അവരൊരു മുറപ്പോ മുസല്ലസോ അല്ലെങ്കിൽ മുക്കഫലായ മുസല്ലസോ വരക്കര് അല്ല, അത് അവർക്കൊരു പുറമോടി മാത്രം. അതിന്റെ അപ്പുറത്തേക്ക് അത് വരക്കണമെങ്കിൽ തന്നെ വിജായിയായ അക്ഷരങ്ങളുടെ സർവരിയാളുകളും വീട്ടണം. നൂറാനിയായ ഹർഫിന്റെ അൽമാനിയ ഹർഫിന്റെ ഒക്കെ റിയാള് വീട്ടിയിട്ടാണ് അതിലേക്ക് കഴിഞ്ഞില്ല. എനിക്ക് തോന്നുന്നത് അത്തരം ഒരു അമലി ചെയ്യുന്ന ആളുകൾ ജീവിതം മുഴുവനും ചെല്ലി തീർക്കാൻ സർവദിക്റുകളുടെയും അതിന്റെ കാമിലായ അതത് എടുത്തിട്ട് ഇയാളെ വീട്ടുന്ന ആളുകളാണ് ആളുകൾ. എന്നാൽ അതൊരു മറ മാത്രമാണ് അതിലപ്പുറത്തേക്കൊരു സംഭവം അവരുണ്ട്. എന്റെ സഹോദര സഹോദരന്മാർ, അല്ലാഹു തആല അത്തരം മഹത്തുക്കൾ കണ്ടെത്താൻ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അല്ലെങ്കിൽ കണ്ടെത്തിയവരെ കാണാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് വരയും കുറിയും എന്നുള്ളത് അത് കേവലം ഒരു മറ മാത്രമാണ്. അതിലപ്പുറത്തേക്ക് അവരതരങ്ങളിലൂടെ വരുന്ന മുഴുവനും അധികൃതകൾ നമ്മളൊരു മനസമാധാനത്തിന് എഴുതിരുന്നു. അവരെ പറിച്ചത് തന്നെ ധാരാളം കേട്ടോ. അവരത്രയും ദിക്റുകളുടെ റിയാല നഫ്സിന്റെ ജസദിന്റെ റിയാലൊക്കെ വീട്ടിയിരിക്കുന്ന മഹത്വക്കളാണ്. നമുക്ക് ഇൻഷാല്ലാഹ് ഈ ദുആയിലേക്ക് കടക്കാം. അൽഹംദുലില്ലാഹ് الحمد لله رب العالمين ديوا في نعمك في مزيدا يا ربنا لك الحمد اللهم صل وسلم على رسولك سيدنا محمد وعلى ال سيدنا محمد بارك وسلم عليه ايدريكني الله ميم وانت ذخيرتي واظلم في الدنيا وأنت نصيري وعير لا راعي الحما وهو قادر إذا ضاع في البيت إقال بعيري أيدريكني غيب وأنت ذخيرتي نصيري وأعر على راعي الحما وهو قادر إذا ضاع في البيداء قال بعيري أغثنا وامددنا أغثنا ودنا بشنا المشايخ بالله سمداني والمشارق والمغارب مغارب حضرة سلطان محيدي ودس الله سر العزيز حاجاتنا يا قاضي الحاجات أمين حاجاتنا يا قاضي الحاجات يا حاجتي يا قاضي الحاجات اللهم انت ذكري وافل لنا يا ربنا في هذه ايدريكني غيم وانت ذخيرتي واظلام في الدنيا وانت نسوي Oh
أغثنا وامددنا بشيخ المشايخ بالله صمداني والمشارق والمغارب حضرة سلطان محي الدين ودس الله سراء العزيز حاجاتنا يا قاضي الحاجات آمين حاجاتنا يا قاضي الحاجات آمين تقضي حاجتي يا قاضي الحاجات آمين شيخ المشايخ شيخ معلم شيخ مولانا شيخ سيدي يا سيد احمد الكبير الرفاعي حدث الله سراء العزيز لحاجاتنا يا قاضي الحاجات يقضي حاجاتنا يا قاضي الحاجات انت قضي حاجتي يا قاضي الحاجات اللهم اشف امراضنا يا شافي الامراض اللهم اشف امراضنا يا شافي الامراض اللهم وليس المرادي مرادنا مرادكم ومراد جميع المسلمين في الدارين والمسلمات والمؤمنين والمؤمنات أجمعين فاستغفروا إنه هو الغفور الرحيم إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما اللهم صل على سيدنا محمد وعلى آل سيدنا محمد بارك وسلم عليه سبحان ربك رب العزة عما يصفون وسلام من المرسلين والحمد لله رب العالمين بسم الله الرحمن الرحيم اللهم يا صابر الستر إذا أحاط البلاء ويا سامي الأصوات من تحت العلا نسألك بنبيك المحبوب وكرسيك المنصوب أنت الله الذي تجبر قلب الخائف المرعوب من الكروب اشتدت ومن السيوف أسلت ومن قلوب الأعداء إذا غضبت وصبدت اللهم إن جاءوا إلينا فصب تهم وإن بغوا علينا فردهم أنت الله ربي وربهم ورب الخلائق لامتحصنا بالله وبرسوله صلى الله عليه وسلم وبأصحاب العشرة أبي بكر عمر وعثمان وعلي وطلحة وزبير وسعد وسعيد عبد الرحمن بن عوف وأبي عبيد بن الجراح رضي الله عنهم الذين بايعوا نبيك تحت الشجرة اللهم بحق طه وياسين البقرة أنت احفظنا أنت احفظنا واحفظ أهلنا أزواجنا ذرياتنا تلاميذنا أولادنا أحبابنا مركبنا واحفظ مجلسنا هذا واحفظ محلنا هذا من الإنس والجان والشياطين والكفر والظالم والحاسد والسهر والصاهر والوباء والطاعون وسيء الأسقام وفجأة الموت إنك على كل شيء قدير اللهم إني أمسيت وأنهى ومن أهات تعلي شفقت قلبي في أمانك وضمانك وفي ركن من أركانك وخيمة الصدر مسبولة علينا وتاج الملائكة على رؤوسنا ومحمد صلى الله عليه وسلم على أيماننا وعلي كرم الله تعالى جمالنا ودرجة العباس بحمزة رضي الله تعالى عنهما بين أكتافنا وسيف جبريل عليه السلام بين أيدينا نصد به صدا نصد به صدا ونرد به ردا من القوم إذا ثارت ومن القلوب إذا غارت يا حابس الوحش يا شديد البطش يا حافظ النفس بالنفس يا من لا عين تراك ولا يد تمس أرخي علينا قبة من حديد أوطادها في الأرض ورأسها في السماء وحيطانها مبنية بالقدرة والعظمة ومفتاحها يا حفيظ يا حفيظ يا حفيظ والله من ورائه المحيط
بل هو قرآن مجيد في لوح محفوظ. الله الحمد لله رب العالمين. اللهم صل صاحبي دلائل الله
صلي على سيدنا محمد صاحب دلائل من يطمع منك به تلاقي الله لا يقنع عنك به رسائل على سيدنا محمد صاحب دلائل الله يا من هاجر المحيب أبدا الله حجر على دبام قائم الله اللهم صل على يوما الله تجر به سلاسل اللهم صل على سيدنا محمد صاحب دلائل صلاة والسلام عليك يا سيدي يا رسول الله الله صلاة والسلام عليك يا سيدي يا حبيب الله الله صلاة والسلام عليك يا رحمة للعالمين محمد الله ربي لا إله إلا الله حبيبنا رسول الله حبيبنا رسول الله സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരിൽ സലാമുകൾ അർപ്പിച്ചുകൊണ്ടുള്ള നിഷീദയാണ് അറിയുന്ന ആളുകൾ ഏറ്റു ചെല്ലുക അല്ലാത്ത ആളുകൾ ഇതിന്റെ ഇടയിലുള്ള ദിക്ർ അല്ലാഹു റബ്ബി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചില പ്രത്യേകമായ പടപ്പുകൊണ്ട് അല്ലാഹു തആല അവർ പടച്ചത് തന്നെ നമ്മളെ പോലത്തെ സാധുക്കളായ ആളുകൾക്ക് വേണ്ടി നമ്മൾ അവരിലേക്ക് ചെന്ന് അഭയം പ്രാപിക്കുന്നു എങ്ങനെയാണ് ഈ മഹാന്മാരായ ഔലിയാക്കന്മാരെ അവർ ഉന്നത പദവി കൈവരിച്ചത് രാവായ രാവ് മുഴുവനും കാലിന് നീര് വരുന്നത് വരെ അവർ സുന്നത്ത് നിസ്കരിച്ചു ഖുർആൻ ഖത്മ ചെയ്തുകൊണ്ടേയിരുന്നു ദിക്ര് ചൊല്ലിയത് മാത്രമല്ല സർവ ദിക്റുകളുടെ റിയാദകളും അവർ വീട്ടിൽ തീർത്തു എല്ലാ റിയാദയും അത് ജസദിന്റെ റൂഹിന്റെതൊക്കെ ചൊല്ലി ചൊല്ലിയപ്പോ അല്ലാഹു തആല അവർക്ക് എല്ലാ രഹസ്യങ്ങളും തുറന്നു കൊടുത്തു തങ്ങൾ പറഞ്ഞില്ലേ എന്തെല്ലാം കാര്യങ്ങൾ മറക്കപ്പെട്ടിട്ടുണ്ടോ അതെല്ലാം അല്ലാഹു തആല അവർക്ക് ഓപ്പൺ ആക്കി കൊടുത്തു അതല്ലേ കുപ്പിക്കാകെ പോലെ എങ്ങനെയാണ് ഈ മഹാന്മാർ ഉന്നത പദ സീമുൽ വസ്ലിൻ ആബ അലൻ
സൂഫിയാക്കളായ മനുഷ്യമാർക്ക് സ്വർഗേ ചോദിക്കില്ല. പിന്നെ പിന്നെ ഒന്നും ചോദിക്കുന്നില്ല, ചോദിക്കുന്നില്ല. റബ്ബിനെ കാണാൻ ഇതിന്റെ ഈണത്തിലൊക്കെ ഗവേഷണം നടത്തണം. ഞാൻ വെറുതെ പറയാം, ഇതിലൊക്കെ ഉണ്ട് പറ്റുന്ന കുറെ ആളുകൾ സിസിആറിന്റെ കീഴിലൊക്കെ റിസർച്ച് ചെയ്യുന്ന ആൾക്കാരാണ്. എന്റെ അടുത്ത് ചെറിയ മലപ്പുറം ജില്ലയിലെ വള്ളോമ്പ്രത്തുള്ളോമ്പ്രത്തുള്ളോമ്പ്രത്തുള്ള ജാനൂര് പഠിക്കുന്ന ഡൽഹി ജാനൂര് പഠിക്കുന്ന സമയത്താണ് ഈണം ജനങ്ങളെ സ്വാധീനിക്കാനുള്ള എന്താണ് അതിന്റെ കാരണം അതൊന്ന് പഠിക്കാൻ റിസർച്ച് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഏകദേശം മനസ്സിലായി എത്തനോ മ്യൂസിക് കോളേജിയാണ് കുട്ടി പറയുന്നത്. ഞാൻ ഇപ്പൊ തന്നെ വാട്സപ്പ് നേരത്തെ വീട്ടിലേക്ക് വാട്സപ്പിലൂടെയുള്ള ചാറ്റിംഗ് വേണ്ടതാ കുട്ടി ഡൽഹിയിൽ നിന്ന് നാട്ടിൽ വരാം. കാര്യങ്ങളൊക്കെ കുറെ കുറെ എന്റെ ഗവേഷണത്തിന്റെ ഭാഗമായിട്ട് കിട്ടിയതും അല്ലാത്തത് റഫർ ചെയ്ത കുറെ കാര്യങ്ങളെ കുട്ടിക്ക് എന്റെ ടിപ്സുകളൊക്കെ കൊടുത്തു. റഫർ ചെയ്യേണ്ട കുറെ ഗ്രന്ഥങ്ങളെ പരിചയപ്പെടുത്തി. ഇപ്പൊ ആ കുട്ടി ചിക്കാഗോ യൂണിവേഴ്സിറ്റിയിൽ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 7 വർഷമാണ് റിസർച്ചിന്റെ കാലാവധി. അവർക്ക് കിട്ടുന്ന സ്റ്റൈപ്പൻഡ് എത്രയാണ്? 6 കോടി രൂപ. എന്താ ചെയ്യുന്നതാ പഠിക്കുന്നത്? ഈ മഹാന്മാര് കൈമാറിയ സംഭവങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. അപ്പൊ മുത്തല്ലിമീങ്ങളായ വിദ്യാർത്ഥികൾ, നിങ്ങൾ ഡിഗ്രി ഒക്കെ എടുത്ത് പി ജി ഒക്കെ എടുത്തിട്ട് അവിടെ ഒരുപാട് പി എച്ച് ഡിക്കാർ അല്ലാഹു നൽകുമാറാവട്ടെ. അടുത്ത തലമുറക്ക് കൊടുക്കാനുള്ള ഒരു ബാറ്റ് നമ്മുടെ കയ്യിൽ എപ്പോഴും അത് പറഞ്ഞു കൊടുക്കാൻ കഴിയും. ശ്വസന വ്യായാമ പ്രക്രിയ കൊണ്ടുള്ള ഗുണം ഞാൻ പറഞ്ഞു. എന്താണ് എന്നുള്ളതിന്റെ അതിന്റെ നേട്ടം എന്താണെന്നുള്ള ചത ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അല്ലാഹു نبي محمد صلى وسلم عليه خدا طه وياسين محمد الله رب
سلم عليه أردت النبي الحياة شمي محمد الله الله وسلام على المرسلين والحمد لله رب العالمين
كثير البكاء الله صبيب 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 الله لك صلاة عليك سلام بك الحبيب هيا النبي بغداد دار الأولياء جنات عدن شيء عبد قادر اتلو
صحبي عدلي ثبات ديني رشود منهم لطريق القادر بغداد الله الحمد لمن عز فمن جل جلالا محمد رسول الله بدر Hey, hey.
الفردوسي حمد لله ചെറുപ്പക്കാര് സദസ്സിലേക്ക് ഇരിക്കുകയാണെങ്കിൽ പറ്റുന്ന ആളുകൾ സദസ്സിലേക്ക് ഇരിക്കുക എല്ലാവിധ വേദനകളും
അല്ലാഹു റഹ്മത്താക്കുമാറാവട്ടെ. എല്ലാ നിലക്കുള്ള ഖൈറും ബർക്കത്തും അല്ലാഹു നൽകുമാറാവട്ടെ. ഇഫാ ശൈഖദങ്ങൾ തവസ്സുലാക്കി സുലം ബൈത്ത് ബൈത്ത് ചെല്ലില്ല ചെല്ലില്ല. നമ്മളെല്ലാവരും ചെല്ലിയൊക്കെ ലയിച്ചുകൊണ്ട് അതിന്റെ ഇടയിൽ ചെറിയ രീതിയിൽ ആയുധ പ്രയോഗങ്ങളൊക്കെ ചെറിയ രീതിയിലുണ്ടാവും. അതെല്ലാം മുഖ്യമായ ഭാഗം ആ ദിക്ർ നമുക്ക് നന്നായിട്ട് ചെല്ലേണ്ട സഹോദരന്മാരെ. ഇത് എത്ര തലമുറ കൈമാറി കൈമാറി അവരെ എന്റെ ഉപ്പാക്ക് പുറമെ എനിക്കിതിന്റെ ഇതിന്റെ ഒരു പ്രചോദനം എനിക്കിതിന്റെ സമ്മതങ്ങളൊക്കെ തന്നത് എന്റെ അവിടുത്തെ അഥവാ ശംസുൽ ഉലമ ഇ കെ ഉസ്താദിന്റെ സഹോദര പുത്ര. പിന്നെ ഖമറുൽ ഉലമ എ പി ഉസ്താദ് അല്ലാഹു തആല ദാരിമി ഉസ്താദിന് അല്ലാഹു തആല അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ഖമറുൽ ഉലമ എ പി ഉസ്താദ് അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു നൽകുമാറാവട്ടെ. പിന്നെ ഹയാത്തിലുള്ള സയ്യിദ് സബാഹുദ്ദീൻ ദിഫായി തങ്ങളെ പാപ്പ അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് മഹത്തുക്കളൊക്കെ കൈമാറി തന്ന രീതിയിൽ ഇൻഷാ അല്ലാഹ് ബൈത്ത് നമുക്ക് നന്നായിട്ട് നല്ല ഈണത്തോടു കൂടി ചെല്ലാം. ടവലൊക്കെ കയ്യിലുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അത് തലയിൽ ഒന്ന് വെക്കുന്നുണ്ട്, ബുദ്ധിമുട്ടില്ലെങ്കിലൊന്ന് വെച്ചോളൂ. ഇനി തൊപ്പിയുള്ള ആളുകൾ ഉണ്ടെങ്കിൽ തൊപ്പി വെച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് നന്നായിട്ട് ആ ബൈത്ത് ചെല്ലുന്നതിന് മുമ്പ് ഇഫായി ശേഖ തങ്ങൾ ഉപ്പാപ്പാന്റെ 24 ഇസ്മകള് അവിടുത്തെ 24 പേരുകൾ പറയുമ്പോ സുൽത്താൻ അഹമ്മദ് ഉൽ കബീർ എന്നെന്താക്കാം നന്നായിട്ട് സദസ്സിൽ ചെല്ലാം. രണ്ട് രീതിയിൽ അത് ചെല്ലാൻ പറ്റും. ഞങ്ങൾ ചെല്ലി വരുന്നത് വലത് കൈ ഇടത് നെഞ്ചിന്റെ ആ മിടുപ്പ് കിട്ടുന്ന ഭാഗത്ത് വെച്ചിട്ട് ഹാർട്ടിലേക്ക് നോക്കിക്കൊണ്ട് ചെല്ല. രണ്ടാമത്തെ ഒരു ചെല്ലന്റെ ഒരു ശൈലി ഉണ്ട്, അതിങ്ങനെ മേലോട്ട് നോക്കിയിട്ടാണ് ചെല്ല. രണ്ടിനും രണ്ട് ശൈലിയാണ്, രണ്ട് രീതിയിലാണ് അതിന് പറയുന്നത്. ഇങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ ഫുതിഹത്തിൽ ഭക്ഷണം വിശാലമാക്കപ്പെടും എന്നുള്ളതാ പറഞ്ഞത്. ഏതായാലും നമുക്ക് ചെല്ലാം. ഓർ പറഞ്ഞതും അങ്ങനെയാണല്ലോ. ഒരാൾ എന്റെ പേരിന് ഒരു ദിവസത്തിൽ 24 തവണ ഉച്ചരിച്ചു കഴിഞ്ഞാൽ അവനിക്ക് മഹബത്തും അവൻ ഫക്കീറാണ് ചെല്ലുന്നത്, ഫക്കീറാണ് ചെല്ലുന്നതെങ്കിൽ സ്വറഗനിയ അവൻ ഐശ്വര്യമുള്ളവനായി മാറുന്നു. ാണ് ചെല്ലുന്ന നല്ല ഐശ്വര്യമുള്ളവനാണ് ചെല്ലുന്നതെങ്കിലോ അല്ലാഹു തആല അവന്റെ ബറകത്ത് ഏറ്റി ഏറ്റി കൊടുക്കുന്നു. വൈങ്കാന മരിയാ രോഗിയാണ് ചെല്ലുന്നതെങ്കിലോ അല്ലാഹു തആല അതിൽ ശിഫ നൽകുന്നു. ഇതിങ്ങനെ ചെല്ലി ഇതാക്കല്ല, എന്റെ അനുഭവത്തിലുള്ള കാര്യങ്ങളാണ്. അനുഭവത്തിലുള്ള എല്ലാ കാര്യവും ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. മഹത്തുക്കള് പറഞ്ഞു തന്ന രീതിയിലുള്ള ഉദ്ധരണിയാണ് ഞാൻ വായിച്ചത്. ചെല്ലുമ്പോഴും നന്നായിട്ട് സുൽത്താൻ അഹമ്മദ് കബീർ എന്ന് എല്ലാരും നന്നായിട്ട് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എന്താക്കുക. സാധാരണ രീതിയിൽ തേനാണ് തേന് കാണുന്നില്ല. വലിയ ഫലമുള്ളതാ ഞങ്ങളെ ഉപ്പപ്പാപ്പാരെ സമ്മതത്തോടു കൂടി കൊടുക്കുന്ന ഒരു തേൻ. വീട്ടിൽ കൊടുക്കേണ്ട എല്ലാ സ്ഥലത്ത് പോയാലും അതിക്കറി ചെല്ലി മന്ദിരം ചെല്ലി കൊടുക്കരുത്. പിന്നീട് ഒരിക്കലും നമുക്ക് തേനാക്കാം. ഇപ്പൊ എല്ലാരും അതിലേക്ക് പിന്നെ ഇതിലേക്ക് കൊടുക്കുക. അല്ലാഹു റഹ്മത്താക്കുമാറാവട്ടെ. അല്ലാഹു എല്ലാം നിലക്കുള്ള ഹൈറും ബർക്കത്തും അല്ലാഹു നൽകുമാറാവട്ടെ. ഒരുപാട് ചെലവുകൾ ഇതിന് വരും. അപ്പൊ പിന്നെ നമ്മൾ ചോദിക്കും ഇപ്പൊ എൽ ഇ ഡി ഒക്കെ കത്തിക്കേണ്ട ആവശ്യമുണ്ടാവും. എനിക്ക് തോന്നുന്നു ഞാൻ വലിയ ബുദ്ധിയുള്ള ആളാണ്. മറ്റുള്ളവരോട് തട്ടിച്ചു വെക്കുമ്പോഴല്ലേ ഒരു ബുദ്ധി ഇല്ല എന്നുള്ള മനസ്സിലാക്കുന്ന സഹോദരന്മാരെ. ഈ എൽ ഇ ഡി ഒക്കെ ഒഴിവാക്കുമ്പോൾ രണ്ടിൽ ഒരു ലൈറ്റ് പോരെ പോരെ. ഇത് നമ്മളല്ല തീരുമാനമെടുക്കേണ്ടത്. അതുമായി ബന്ധപ്പെട്ട ആളുകൾ എന്ത് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു പരിശോധിച്ചു. ഇരിക്കാനുള്ള സൗകര്യമൊരുക്കി അവർക്ക് ആവശ്യമായ ഭക്ഷണം വിളമ്പി വിളമ്പി പ്രകാശിപ്പിച്ചു നല്ല വസ്ത്രം
വസ്ത്രം ധരിച്ചു ഔലിയാക്കന്മാരുടെ മനാക്കയോട് പാടാനും പറയാനും വേണ്ടിയിട്ടാണെങ്കിൽ സംഘാടകരുടെ സ്ഥാനം നാളെ മഹ്ശറിൽ ചെല്ലുമ്പോൾ ഹബീബിന റസൂലുള്ളാഹി അതിനുള്ള ഇത് മാത്രമല്ല ഇന്ന് പണ്ടേ തുടർന്ന് വരുന്ന ഇതൊന്നും നിർത്തരുത്. ഇതിങ്ങനെ തന്നെ ഇത് കയ്യിൽ വാങ്ങുന്നതിൽ എനിക്ക് താല്പര്യമില്ല. താല്പര്യം ഇറങ്ങിപ്പോയിട്ട് കയ്യിൽ ഇപ്പൊ ഞാൻ അങ്ങോട്ട് ഇറങ്ങി വന്നങ്ങളൊക്കെ വാരിക്കോരി തിരുന്നുള്ള മഹത്വക്കൾ കൈമാറത് എങ്ങനെയാണോ അങ്ങനെ തന്നെ. അതാണ് ഞങ്ങളൊക്കെ ഗവൺമെന്റ് ഒക്കെ ഇതിനൊക്കെ ഓരോ സ്ഥാനത്ത് എല്ലാവരോടും അതിന്റെ അപ്പുറത്തേക്ക് നമ്മളെ നല്ല വേണ്ടപ്പെട്ട ആൾക്കാരുണ്ട് എല്ലാവരോടും നൽകണേ ഓരോ ഇസ്മ കേൾക്കുമ്പോഴും സുൽത്താൻ അഹമ്മദ് കബീർ എന്നില്ല, കൈ വെക്കാൻ പറ്റുന്ന ആളുകൾ മാത്രം വെച്ചാൽ മതി, പ്രയാസപ്പെട്ട് വെക്കണമെന്നില്ല. സുൽത്താൻ അഹമ്മദ് കബീർ താജൽ വാസ്വിലീൻ, സുൽത്താൻ അഹമ്മദ് കബീർ നൂറ അളമതി, സുൽത്താൻ അഹമ്മദ് കബീർ നൂറ റഹ്മതി, സുൽത്താൻ അഹമ്മദ് കബീർ മഹബ്ബത്തി, സുൽത്താൻ അഹമ്മദ് കബീർ ജമാലി, സുൽത്താൻ അഹമ്മദ് കബീർ നൂറി, സുൽത്താൻ അഹമ്മദ് കബീർ ഖുതുബൽ ആലമീൻ, സുൽത്താൻ അഹമ്മദ് കബീർ യാ ശൈഖ് അഹ്ലി സമാവൽ അർളി, സുൽത്താൻ അഹമ്മദ് കബീർ യാ കൻസ മഅ്രിഫതി, സുൽത്താൻ അഹമ്മദ് കബീർ യാ വലദ ഫാത്തിമതി, സുൽത്താൻ അഹമ്മദ് കബീർ യാ കബിദ റസൂലി, സുൽത്താൻ അഹമ്മദ് കബീർ യാ ഹബീബി, സുൽത്താൻ അഹമ്മദ് കബീർ യാ ഫഖീരി, സുൽത്താൻ അഹമ്മദ് കബീർ യാ സിർറ അസ്റാരി, സുൽത്താൻ അഹമ്മദ് കബീർ യാ നൂറ കിബിരിയായി, സുൽത്താൻ അഹമ്മദ് കബീർ യാ അബ്ദി, സുൽത്താൻ അഹമ്മദ് കബീർ യാ റൂഹി, സുൽത്താൻ അഹമ്മദ് കബീർ യാ സുൽത്താൻ മുഹിയദ്ദീൻ, സുൽത്താൻ അഹമ്മദ് കബീർ യാ ഖലീലി, സുൽത്താൻ അഹമ്മദ് കബീർ യാ മഷൂഖി, സുൽത്താൻ അഹമ്മദ് കബീർ യാ മാലികൽ മുത്തഖി, സുൽത്താൻ അഹമ്മദ് കബീർ യ
شيخ الإنس والجن سلطان أحمد الكبير يا غوث ثقلين سلطان أحمد الكبير يا غوث ثقلين سلطان أحمد الكبير يا غوث ثقلين سلطان أحمد يا قاضي الحاجات برحمتك يا أرحم الراحمين الله هو الله هو الله الله هو الله هو الله يا شيخ الله هو الله പഠിച്ചിട്ടുണ്ടോ ഇല്ലെന്നുള്ളതല്ല കേട്ടിട്ടുണ്ടോ ഞാൻ ഇതൊക്കെ ഇവിടെ നേരത്തെ ഞങ്ങളോടെയും കണ്ടോടെയും കണ്ടിട്ടാ നമ്മളെല്ലാരും ഈ ആയുധെടുക്കാൻ പോകുന്നത് അല്ലാഹു കബൂൽ ചെയ്യട്ടെ രാമീൻ പറഞ്ഞില്ല അല്ലാഹു കബൂൽ ചെയ്യട്ടെ പിന്നെന്താ പേടിക്കാനുള്ള ഇനിയുള്ള ബൈത്തുകളൊക്കെ നോക്കി ഞാൻ അർത്ഥം വെക്കാണ്ട് കുഞ്ഞുങ്ങളോ ഏകദേശം കത്തുന്നത് ഓതിയ ആൾക്കാർക്ക് ഈ അർത്ഥം കിട്ടി അർത്ഥം കിട്ടി അപ്പുറത്തേക്കും തക്വീമിലീസാൻ കഴിഞ്ഞാൽ തന്നെ ഇപ്പൊ ചെല്ലുന്ന വയത്തിന്റെ അർത്ഥം കിട്ടുന്ന യാതൊരു സംശയമില്ല നന്നായിട്ടൊന്ന് ചെല്ലൊക്കെ ബിസ്മില്ല ബിസ്മില്ല നിർദ്ദേശിക്കുമ്പോ നമുക്ക് എന്തെങ്കിലും തിരിച്ചു പോകുമ്പോ എനിക്ക് എന്ത് കിട്ടി എന്നുള്ളത് മൂളാനുള്ള ഒരു ബൈത്ത് ആ ബൈത്ത് വഴി നമ്മളെ കൽബല്ലാഹു നന്നാക്കി തരുമാറാകട്ടെ ഈ റാത്തിയിൽ തുടക്കം മുതൽ ഒടുക്കം വരെ ശ്രദ്ധിച്ചു ഏറ്റവും കൂടുതൽ ചെല്ലതിക്കുക അല്ലാഹ് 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 അല്ലാഹു അല്ലാഹു ഹു അല്ലാഹ് അല്ലാഹു ഹു അതൊക്കെ വരുമ്പോൾ ആ അർത്ഥം അങ്ങനെ മനസ്സിലെന്നെത്തി കെട്ടിക്കോട്ടെ കെട്ടിക്കോട്ടെ നോക്കുങ്ങള് നോക്കുങ്ങള് പ്രധാനപ്പെട്ട ഒന്നാണ് പാമ്പ് തേള് തേള് തുടങ്ങിയ ക്ഷുദ്രജീവികളുടെ ദംശനം ഏറ്റു കഴിഞ്ഞാണെങ്കിൽ ശുദ്ധജലത്തിൽ കല്ലുപെട്ട് കൊണ്ട് മന്ത്രിച്ചു കൊടുക്കുന്ന ഒരു രീതി അപ്പൊ ഞമ്മക്കത് എങ്ങനെയാണത് മന്ത്രിക്കേണ്ടത് നമുക്ക് ആരാണോ തോന്നുന്നത് രണ്ടു മൂന്ന് രീതിയിലുള്ള മന്ത്രം അസംതു ചൊല്ലിയിട്ടുള്ള മന്ത്രം അത് വെള്ളത്തിൽ മന്ത്രിക്കുന്നുണ്ട് ആളെ മന്ത്രിക്കുന്നുണ്ട് രണ്ടാമത്തതോ
ആ സനത് വിളിച്ചു വന്നത് വിളിച്ചു വന്നത് കുറച്ചുകൂടി എനിക്ക് എനിക്കാരതന്നു ആ ഷെയ്ഖിന്റെ പേര് പറഞ്ഞു അവരെ ഷെയ്ഖിന്റെ പേര് പറഞ്ഞു അവരെ ഷെയ്ഖിന്റെ പേര് പറഞ്ഞു അങ്ങനെ ചെല്ലി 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 ഷെയ്ഖ് സയ്യിദ് മുഹമ്മദ് അൽ ഖുദർ ഖുദർ അങ്ങനെ ചെല്ലി ഷെയ്ഖ് അഹമ്മദ് അൽ കബീർ റിഫാഇ ഹാക്കിമുൽ അഖറബ് വല്ലഫാ സുലൈമാൻ ഇബ്നു ദാവൂദ് അലൈഹി സ്വലാത്തു വസലാം വരെയുള്ള മഹത്തുക്കളെ പേര് ചൊല്ലി വെള്ളത്തിലേ കൂതി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ടാണ് ഇങ്ങനൊരു ശൈലി ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത് ഇപ്പോഴൊന്നും ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ ഇങ്ങനൊരു രീതി ആരാണത് കേരളത്തിലെ പ്രചരിപ്പിച്ചവർകളെ കിടക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് പാടൂര് സാമ്പിയുടെ തെക്ക് ഭാഗത്താണ് ആ സനത്തിൽ അവരെ പേരൊക്കെ കാണാം ഇബത്തുള്ള തങ്ങൾ തങ്ങളപ്പ വരുന്ന സനത്തിലും കാണാം അയിലക്കാട്ടോറ് വരുന്ന സനത്തിലും കാണാം അതുപോലെ തന്നെ ബുഹാറിൽ കോയക്കുട്ടി തങ്ങൾ സനത്തിലൊക്കെ ഇവരെ പേര് കിടക്കുന്നത് എവിടെയാണ് എവിടെയാണ് ഉപ്പിടാണ്ട് വെറും വെള്ളത്തിൽ മന്ത്രിച്ച് കൊടുക്കുന്ന ഒരു ശൈലിയുണ്ട് ഒരു തുറുക്ക് വേറെയുണ്ട് അതിനെ പറ്റി പരിചയപ്പെടുത്തുന്നത് ഏതാവട്ടെ ആ ഭാഗമാണ് എന്താക്കിയത് ഇങ്ങോട്ട് ഇങ്ങോട്ട് വ്യക്താക്കിയത് എന്റെ മുരീദേ പേ രുംബാമ്പ് തീണ്ടോഗേ എന്നും വിഷം ഇല്ല എന്ന് പറഞ്ഞോവ എന്റെ മുരീദേ പെരുംബാമ്പ് തീണ്ടുകില്ലെന്നും വിഷമില്ല എന്ന് പറഞ്ഞവർ പറഞ്ഞവർ ഒരു സംശയം പെരുംബാമ്പിന് വിഷമുണ്ടോ ഇല്ല എന്നുള്ള തീരുമാനം തീരുമാനം ഉണ്ടോ ഇല്ലേ സദസ്സിന് പറയാ പെരുംബാമ്പിന് വിഷമുണ്ടോ ഇല്ലേ ഉണ്ടോ ഉണ്ടോ ഇല്ലാന്ന് പറയുന്ന ആൾക്കാർ ഞാൻ ഇല്ലാന്ന് പറയുന്ന എന്നോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആക്കാം പെരുമ്പാമ്പിന് വിശല്ല ഞാൻ പറഞ്ഞത് ഉണ്ടെങ്കിൽ കൈപൊക്കാം ഉണ്ട് എന്ന് പറയുന്ന ആൾക്കാർക്ക് കൈപൊക്കാർക്ക് പെരുമ്പാമ്പിന് ഉറപ്പിച്ച് ഞാൻ അപ്പൊ പിന്നെ സംശയം മാലയിൽ ഇങ്ങനെ പറഞ്ഞത് എന്റെ മുരീദ് പെരുമ്പാമ്പ് തീണ്ടോഗിൽ എന്നും വിഷമില്ല എന്ന് പറഞ്ഞോ മാല മുഴുവൻ തെറ്റാന്ന് പറയാം സഹോദരന്മാർ അതിനെ എതിർക്കുന്ന ഒരു ഭാഷാ സാഹിത്യത്തിൽ കഴിവില്ലാത്ത അവിടെ പറഞ്ഞ പെരുമ്പാമ്പല്ല അതെങ്ങനെ മനസ്സിലാക്കാം എന്റെ മുരീദ് പെരുമ്പാമ്പ് തീണ്ടോഗിൽ ഏത് വലിയ പാമ്പ് തീണ്ടെങ്കിൽ അതല്ല ഇവിടെ പാടിയത് ഇവിടെ പാടിയത് ഏത് വലിയ പാമ്പിന്റെ ദംശനം വെച്ച് കഴിഞ്ഞാണെങ്കിലും അത് എന്റെ മുരീദ പെരുമ്പാ എന്നും വിഷമില്ല എന്ന് പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞിട്ട് മനസ്സിലായിട്ടുണ്ടാവില്ല പിന്നെ എങ്ങനെ മനസ്സിലാക്കാം ഇവിടെ ഈ ഉണങ്ങിയ തേങ്ങ എന്താ പറയാ എന്താ പറയാ ഇപ്പൊ തെളിയിക്കണം കൊപ്പരല്ല അത് മുറിച്ചിട്ടല്ലേ കൊപ്പരല്ല കൊട്ടത്തേങ്ങ എന്റെ മുന്നിൽ പെരുമ്പാമ്പ് പെരുമ്പാമ്പ് തമ്മിൽ വ്യത്യാസം മന്ദിക്കിന്റെ കിതാബ് പോകുന്ന ആൾക്കാർക്ക് കുറച്ചുകൂടി എളുപ്പം എന്റെ മുന്നിൽ ഒരു കൊട്ടത്തെ ഒരു കൊട്ട ഒരു കൊട്ടേങ്ങണ്ട് തേങ്ങണ്ട് ഞാൻ എന്തിനാ ഇവിടെ വെയിറ്റ് ചെയ്ത് ഒരു ഗുഡ്സ് കിട്ടിയാണെങ്കിൽ അത് ഇതെന്തിനാ വെച്ചത് ഇവരുണ്ട് കുറച്ച് അവിലും ഏറ്റവും കിട്ടിയാണെങ്കിൽ ഇവിടെ രണ്ട് പ്രയോഗം കൊട്ടത്തേങ്ങ എന്റെ മുന്നിൽ ഒരു കൊട്ടത്തേങ്ങ അത് ഗുഡ്സ് എന്റെ കയ്യിലൊരു കൊട്ടത്തേങ്ങ അത് ഇവര് കൊണ്ടുവരുന്ന അവിലും കൂട്ടിട്ട് ഇത് രണ്ട് പ്രയോഗം ഒന്നാണോ രണ്ടാണോ രണ്ടാണെന്ന് പറയുന്ന ആൾക്കാർ രണ്ടും ഒന്നാണോ കൊട്ടത്തേങ്ങയും രണ്ടും ഒന്നാണോ ഒന്നല്ലേ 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 പറയാ
അതേപോലെ തന്നെയാണ് ഈ പെരുമ്പാമ്പ്. പെരുമ്പാമ്പ് ചില സാധുക്കൾ വിചാരിച്ച് പെരുമ്പാമ്പിന് വിഷമില്ല, എന്റെ മാലയിൽ പറഞ്ഞ തെറ്റിപ്പോ എന്റെ സഹോദരൻ അല്ലാഹു തആല കാത്തുരക്ഷിക്കും. മുഹിദ്ദീൻ മാലയും ഇഫായി മാലയിലൊക്കെ ഒരൊറ്റ വരി ആയത്തിനോ ഹദീസിനോ ഖിയാസിനോ ഇജ്മാഇനോ എതിരല്ല എന്റെ സഹോദരൻ. പെരുമ്പാമ്പ് തീണ്ടൂകിൽ എന്നും വിഷമില്ല എന്ന് പറഞ്ഞോ വാർബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി. ഒരൊറ്റ ബൈത്തും കൂടി അതും കൂടി ഓർമ്മയിലേക്ക് കൊട്ടത്തേങ്ങ ഒന്നും എടുക്കില്ല. ഇനിയൊരു ബൈത്ത് ഫജ്അൻ വാളുകൊണ്ട് വെട്ടിയ മുറിച്ചാലും പൂസെടുത്ത് കുത്തിയാലും പ്രയാസപ്പെടുത്തുന്നത് കല കാണുന്നില്ല. എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് അവിടെ കല കാണാത്തതപ്പം പിന്നെ സംശയം ഉണ്ടോ, വേദന ഉണ്ടോ? ഇല്ലേനയില്ല. എന്തുകൊണ്ട് വേദനയില്ല? പ്രസിദ്ധനായ ഷെയ്ഖ് അഹമ്മദ് കബീർ റിഫായി തങ്ങളുടെ ഹുദൂരിയത്തുള്ള മജ്‌ലിസിൽ വെച്ച് ഇത്തരം ആയുധങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഒരു പ്രയാസം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് മഹാന്മാർ രേഖപ്പെടുത്തി. അമ്മ മഅതാദുഹു തരീഖത്ത് റിഫായി അതനുബിദ്ദ പൂസി വസ്കീന വൈരിഹി ഇദ്ഖാലുന്നാരി ഫിൽ ഫമി. റിഫായിത്തുമായി ബന്ധപ്പെട്ട ആളുകൾ പതിവായി ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, പൂസ് എടുത്ത് കുത്തുക, അതുപോലെ കത്തി കൊണ്ട് മുറിക്കുക, തീയെടുത്തിട്ട് തൊള്ളയിൽ തങ്ങളുടെ പറ്റി വളരെ വ്യക്തമായി രേഖപ്പെടുത്തി. ഇമാം അലവി തങ്ങളുടെ ബഖിയന്റെ അവസാന ഭാഗത്തും ബാബു ഹവാരിക്ക് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. റബ്ബിന്റെ സഹായം പതിവായി കിട്ടുന്നതെങ്കിൽ ഉപയോഗിക്കൽ കുഴപ്പമില്ല, അനുവദനീയമാണെന്നാണ് പറഞ്ഞത്. ഏതാവട്ടെ, ഇൻഷാല്ലാ അതിന്റെ കുറഞ്ഞ ഭാഗവും നമുക്ക് നല്ല റാഹത്തായിട്ട് മനസ്സിൽ തട്ടിക്കൊണ്ട് ചെല്ലാം. ശരീരത്തിന് മനസ്സിനെ തളർത്തിക്കളയുന്ന എല്ലാവരെയും രോഗങ്ങൾ തൊട്ട് അല്ലാഹു കാത്തുരക്ഷിക്കും. മാറാവട്ടെ. കുറഞ്ഞ സമയം, വളരെ കുറഞ്ഞ ചതുരഞ്ച് മിനിറ്റ് നമുക്ക് ചൊല്ലിയിട്ട് ചെറിയൊരു ദുആ നടത്തിയിട്ട് ഇൻഷാല്ലാ നമുക്ക് തിരിയാം. അർത്ഥറിയുന്ന ആളുകളെ, അർത്ഥറിയുന്ന ആളുകളെ അർത്ഥത്തോടുകൂടി ചിന്തിച്ചിട്ട് ലയിച്ച് ഇൻഷാല്ലാ ചെല്ലാം. Sorry.
الرفاعي يا مولا الله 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 الشيخ الله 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 هذا الكبير شيل الله يا مولا هل نخاف No.
Yes.
Oh, so love, we're here at the sinful love.
يا ربي أنت الله يسر لنا وهب لنا لا إله إلا الله محمد رسول الله يا عز يا متر يا حي يا قائم يا دائم يا كبير يا سميع يا بصير يا دائم يا دائم يا دائم يا هو دائم سبحانك يا دائم الله دائم ملكك دائم عزك دائم يا هو
اللهم يا دائم الفضل على البرية ويا باسط اليدين بالعطية ويا غافر الذنب والخطية ويا صاحب المواهب السنية اللهم صل وسلم على رسولك سيدنا محمد خير البرايا وعلى آله وصحبه والبرة النقية واغفر لنا يا ربنا في هذه الأشياء من برحمتك يا أرحم الراحمين نمرغاتي من سامية نعلمين അതെന്താ ദുആർക്ക് എന്നുള്ള ആ മഹത്തുക്കള് പറഞ്ഞ മൂന്ന് കാര്യമുണ്ടോ? ഒന്ന് രണ്ട് ആഫിയത്ത് മൂന്ന് പാർക്കുന്നതായി ചോദിക്കുക. ആ ചെറിയൊരു ദുആ മണിക്കൂറുകളുള്ള ദുആ അതിൽ പറഞ്ഞ ആ ദുആ ചൊല്ലി നമുക്ക് പിരിയാം. അല്ലാഹു കബൂൽ ചെയ്യും. എല്ലാവരും ഒന്ന് സദസ്സിലേക്ക് എല്ലാവരും അല്ലാഹു റാഹത്താക്കുമാറാവട്ടെ. وترى الملائكة حافين من حول العرش يسبحون بحمد ربهم وقضي بينهم بالحق وقيل الحمد لله رب العالمين الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا حبيب الله الصلاة والسلام عليك يا رحمة للعالمين محمد الله ربي لا إله إلا الله മൂന്ന് ഫാത്തിഹയാണ് വിളിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ മൂന്ന് കാര്യം ചോദിച്ചിട്ട് നമുക്ക് ഇൻഷാല്ലാഹ് പിരിയാം. അല്ലാഹു ഈ സദസ്സിന്റെ ബർക്കത്തുകൊണ്ട് ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു നൽകട്ടെ. ആയുസ്സിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാം. അള്ളാഹുമൊക്കെ തൗഫീഖ് നൽകും. മാറാവട്ടെ. ഒരുപാട് കാര്യങ്ങളാണ് ഞാൻ ഉദ്ദേശിച്ചത്. കുറെ പുസ്തകങ്ങൾ രചിക്കാൻ, ദീനിന്റെ ഖിദ്മത്ത് ചെയ്യാൻ, നല്ല നല്ല കാര്യങ്ങൾ പൂർവികര് കൈമാറി തന്ന സാധനങ്ങൾക്ക് സമൂഹത്തിന് സമർപ്പിക്കാനുള്ള വിശാലമായ സമയം അള്ളാഹു നമുക്ക് നൽകും. മാറാവട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് ചെയ്യുന്ന സമയത്ത് ഞാൻ ആ തീ എടുത്ത് തൊള്ളയിൽ വെച്ചു. തീ വെളിച്ചെണ്ണയിലാണ് അല്ലെ? വെളിച്ചെണ്ണല്ലേ? വെളിച്ചെണ്ണയിൽ മുക്കിയാണെങ്കിൽ നല്ല പവറാ. ഞങ്ങൾ ലേബിക്കൊണ്ടായിട്ടൊന്ന് പരിശോധിച്ചാൽ എന്റെ അവസ്ഥ അല്ലേ? ഞാൻ പറയില്ല, ഞാനിപ്പോ ഒരു ജ്യൂസ് കുടിച്ച ഞങ്ങൾക്ക് അതിന്റെ ടേസ്റ്റ് കിട്ടില്ല. എനക്ക് അത് തൊള്ളിലേക്കുമ്പോ തണുപ്പാ കിട്ടണം. അതിലപ്പുറത്തേക്കൊന്നും അപ്പൊ പിന്നെ ഞങ്ങൾ എന്താ ചെയ്യുന്ന നോക്കിയാ? ഞാൻ എന്റെ പപ്പാപ്പാര് തന്നെ ഇക്രീലിറ്റാ വെക്കുന്നത്. ആ ചെല്ല് വെക്കുമ്പോ എനിക്കൊരു പ്രശ്നവും വരുന്നില്ല. അപ്പൊ അത് കുത്തനെ വെച്ചിട്ടാണ് ഇങ്ങനെ വെച്ച എല്ലാ രീതിയിലും വെച്ചിട്ടുണ്ട്. ഒരു കുഴപ്പമില്ല. അന്നേരം ഒക്കെ ഇത് ഈ തീന്റെ സ്വഭാവം ഇത് തന്നെയാണ് കാണുന്നത്. അല്ലാഹു റാഹത്താക്കട്ടെ. അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഇത് തന്നെയാണ്. ഇതെടുത്ത് വെട്ടുമ്പോഴും മുറിക്കുമ്പോഴൊക്കെ വേദന ഉണ്ടാകുന്നേ ഇല്ല എന്നുള്ളതാണ്. കത്തിയെടുത്ത് മുറിക്കുമ്പോഴും ദുബൂസ് എടുത്ത് കുത്തുമ്പോഴും വേദനയുണ്ടാകുന്നില്ല. എന്തുകൊണ്ട്? അൽമാദദിയബിന് റിഫായി റിഫാ എന്ന പേരിൽ പ്രസിദ്ധനായ ഷെയ്ഖ് അഹമ്മദ് കബീർ റിഫായി തങ്ങളുടെ പാപ്പാന്റെ പൊരുത്തുള്ള അവിടുത്തെ നോട്ടുള്ള മജ്ലിസാക്കി തിരുമാറാവട്ടെ. റാത്തീബ് നമുക്കും നമ്മുടെ പരമ്പരക്കും, നമ്മളെ ഖബറിൽ കിടക്കുന്ന കാല സമയത്ത് നമ്മളെ പരമ്പരക്കും മദദിന്റെ മട്ടം പോലെ ചിട്ടയിൽ കൊണ്ടു കിടക്കാൻ അള്ളാഹു തൗഫീഖ് നൽകും. മാറാവട്ടെ. അത് കണ്ട് ആനന്ദിക്കുന്ന വിഭാഗത്തിൽ അള്ളാഹു നമ്മളെല്ലാവരും ഉൾപ്പെടുത്തും. മാറാവട്ടെ. മനസ്സിൽ തട്ടിക്കൊണ്ട് എല്ലാവരും إلى حضرة أشرف المخلوقات وسيد المرسلين وإمام المتقين وشفيع المذنبين وخاتم الأنبياء ورسول رب العالمين سيد ولد آدم سيدنا بنبينا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم أنعمت عليهم غير المغضوب عليهم ولا الضالين وإلى أرواح أبينا آدم وأمنا حواء صلوات الله وسلامه عليهم السلام إلى أرواح جميع الأنبياء والمرسلين صلوات الله وسلامه عليهم أجمعين فنبيهم في الدارين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. بسم الله الرحمن الرحيم. ساداتنا وخلفاء نبينا أبي بكر وعمر وعثمان وعلي وحسن وحسين وحمد الطاب وفاطمة الزهراء وخديجة الكبرى وعائشة الطهرى جميع أصحاب رسول الله وأزواج رسول الله وذريات رسول الله وأهل بيت رسول الله التابعين وتبع التابعين لهم بإحسان إلى يوم الدين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين ഇനി പരമ്പരയുള്ള മഷായിഖന്മാരുടെ പേരാണ് ഓരോ പേരുകൾക്കും മനസ്സിലും കരുതണം. ഈ കാര്യം ഓർക്കൊണ്ട് ശരിയാക്കി തരണം റഹ്മാനെ. എന്റെ മോൻ എസ് എൽ സി ആണ്, എല്ലാ വിഷയത്തിലും എ പ്ലസ്. അതുപോലെ എന്റെ പിന്നെ മോന് പ്ലസ് ടു കഴിഞ്ഞതാണ്, പി യു സി ആണ് റഹ്മാൻ. എല്ലാത്തിലും ഇനി എ പ്ലസ് എന്നല്ല, ആ നീയത്തോട് തന്നെ ഇരിക്കുക. എന്റെ ഇമാൻ സലാമത്താക്കി തരണേ അല്ലാ, ആഫിയത്ത് നില ആ രീതി തന്നെ അങ്ങ് തെറുതിയത്തല്ല. അരിയൊക്കെ വേണ്ടിട്ട് മനസ്സിൽ തട്ടിക്കൊണ്ട് അങ്ങ് ഓതുക. അള്ളാഹു തആല അവരെ ബർക്കത്ത് കൊണ്ട് വീടില്ലാത്ത ആളുകൾക്ക് റഹ്മാൻ റായത്തുള്ള വീട് നൽകണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് അത് വീട്ടാനുള്ള ഒരു വഴി റഹ്മാൻ ഈ സദസ് കൊണ്ട് ഇനി ആക്കണേ അല്ലാ. വാടകയ്ക്ക് താമസിക്കുന്ന ആളുകൾ റഹ്മാൻ അതൊക്കെ മാറി നല്ല സ്ഥലവും നല്ല അനുയോജ്യമായ വീടും നീ നൽകണേ അല്ലാ. വീടിന്റെ പണി തുടങ്ങി വെച്ചവരും റഹ്മാൻ എളുപ്പാക്കണേ അല്ലാ. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق من شر غاسق اذا وقب ومن شر النفاثات في العقد من شر حاسد اذا حسد. بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من جنة والناس. മുറിച്ചപ്പള് കത്തിയോണ്ടൊക്കെ മുറിച്ചപ്പള് കൈവച്ച് തടവുമ്പോ ബ്ലഡ് നിൽക്കുന്നത് ഞാൻ ആവർത്തിച്ച് പറയുന്നു. അത് നമ്മളാരെയും പോരുഷല്ലോ, അങ്ങനെ നിങ്ങൾ കരുതേ ചെയ്യേ. അത് തടവുമ്പോ നമ്മളാരൊക്കോ എന്നുള്ള നല്ല സഹോദരന്മാര്, സാധാരണക്കാരായ ആളുകളാണ്, മുത്തല്ലിമാണ്.
പിന്നെന്താ നിൽക്കുന്നത് എന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു ആ മഹത്തുക്കളായ മഹാന്മാര് പറഞ്ഞ ദിക്കറ് ചെല്ലിത്തടാവുമ്പോ സർക്കുലേഷൻ നിൽക്കുന്നു. അതിന് പിന്നിൽ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ഇൻഷാല്ലാ അത് വിപുലമായ ഒരു സദസ്സിൽ ഇൻഷാല്ലാ ഞാനത് പറഞ്ഞുതരും. ഇനി ഇൻഷാല്ലാ ഈ ഭാഗങ്ങളിലേക്ക് വരുമ്പോ എങ്ങനെയാണ് നിൽക്കുന്നതെന്നുള്ളതിനെ സംബന്ധിച്ച് പറഞ്ഞുതരും. അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ, അല്ലാഹു റാഹത്താക്കുമാറാവട്ടെ. أمي الحمد لله الحمد لله رب العالمين حمدي وافيني ومعيوكا في مزيدا مزيدا يا ربنا لك الحمد اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا مولانا محمد محمد اللهم اجمع بيننا بينهم في جنات النعيم صلاة تنجينا بها من جميع الأحوال والبليات صلاة تنجينا بها من جميع الأحوال والبليات وتسلمنا بها من جميع الأسقام والآفات وتطهر لنا بها من جميع السيئات وترفعنا بها عندك على الدرجات وتعلونا بها الصلايات من جميع الخيرات في الحياة وبعد الممات اللهم صل بلغ سباب ما قرأنا وما صلينا ما مدحنا ما ذكرنا إلى حضرة سيدنا محمد وإلى حضرات جميع الأنبياء والمرسل عليهم الصلاة والسلام وعليهم وصحابه جميع الاولياء والصالحين يا حضرتي وصلنا الى حضرتي وسلام سلطان محي الدين عبد القادر الجيلاني قدس الله والى حضرتي وصل الاكبر سيدنا احمد الكبير الدفاعي قدس الله رضوان الله تعالى والى ارواح ابائنا وامهاتنا مشايخنا واستاذنا جميعا واطي المسلمين اللهم عافنا من كل بلاء الدنيا والمصيبات يا عذاب الاخره اللهم انا نسالك رضاك دائما والعافيه علينا ഞങ്ങളുടെ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ്. ഞങ്ങൾ എല്ലാ കാര്യവും നിന്റെ പൊരുത്തത്തിലാക്കി തരണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ശരീരത്തിനെയും മനസ്സിനെയും തളർത്തി കളയുന്ന എല്ലാ രോഗങ്ങളും തൊട്ടു നീ കാക്കണേ അല്ലാഹ്. ഇത്തരത്തിലെ ഏതെങ്കിലും രോഗങ്ങളുടെ വൈറസ് ഞങ്ങളുടെ ആടെങ്കിൽ ശരീരത്തിന്റെ കറമ്പെവിടുത്തെ ഈ മണ്ണിന്റെ പോരീഷ കൊണ്ട് സദസ്സിന്റെ പറക്കത്ത് കൊണ്ടെത്തുകൊണ്ട് ണെങ്കിൽ നീ ബാത്തിലാക്കണേ അല്ലാഹ്ണെങ്കിൽ നീ ബാത്തിലാക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് നൽകിയ എല്ലാ കാര്യങ്ങളിലും ശാരീരികവും ആത്മീയവുമായ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ഇൽമിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഇഫാദത്തും ഇസ്തിഫാദത്തുള്ളതാക്കി തരണേ അല്ലാഹ്. റഹ്മാനേ ബർക്കത്ത് നൽകണേ അല്ലാഹ്. പള്ളിക്ക് ചുറ്റി കിടക്കുന്ന ഒരുപാട് ആള് കണ്ടാക്കണേ ഞങ്ങളുടെ ഉസ്താദുമാര് മഷായിഖന്മാർ ഭാര്യ സന്താനങ്ങൾ ശിഷ്യഗണങ്ങൾ വീട് പറമ്പ് കച്ചവട സ്ഥാപനങ്ങൾ വാഹനങ്ങൾ നീ പറക്കത്ത് നൽകണേ അല്ലാഹ്. മക്കളുടെ നല്ല പ്രവർത്തനം കണ്ടിട്ട് കൺകുളിർമയുണ്ടാകുന്ന കൂട്ടത്തിലാക്കണേ അല്ലാഹ്. അല്ലാഹ് മാതാപിതാക്കളായ ഞങ്ങളെ കൊണ്ട് ഞങ്ങളുടെ മക്കളെ നീ വഷളത്തരത്തിലാക്കല്ലോ. വാപ്പക്കളുടെ കുടിയനാണ് വാപ്പ കഞ്ചാവിന് അടിമയാണെന്നൊക്കെ പറഞ്ഞിട്ട് മക്കൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ നീ നൽകല്ല അല്ലാഹ്. മക്കളെ കൊണ്ട് മാതാപിതാക്കളായ ഞങ്ങളെ നീ വഷളത്തരത്തിലാക്കല്ല അല്ലാഹ്. ഞങ്ങളെ ഞങ്ങളെ പരമ്പരയും ഞങ്ങളുടെ ശിഷ്യഗണങ്ങളെയും ഞങ്ങളെ വേണ്ടപ്പെട്ടവരെയും ഇസ്സത്തിലാക്കണേ അല്ലാഹ്. പരമ്പര നീ ഇസ്സത്തിലാക്കണേ അല്ലാഹ്. എവിടെ നീ ഫളീഹത്തിലാക്കല്ല അല്ലാഹ്. ഈ പരിപാടിക്ക് വേണ്ടി വേദി ഒരുക്കിയവർ, കസാല നിരത്തിയവർ, ലൈറ്റ് ആൻഡ് സൗണ്ട് നിർവഹിച്ചവർ, ഓൺലൈൻ സംപ്രേഷണം ചെയ്ത ആളുകൾ, എല്ലാ നിലക്കും ഇതിന്റെ മീഡിയ അടക്കം ചെയ്ത ആളുകൾ, പോസ്റ്റർ അടിച്ചവർ, ശാരീരികമായി മാനസികമായി ബുദ്ധിപരമായി സാമ്പത്തികമായി സഹകരിച്ച സഹോദര സഹോദരിമാർ, അതിൽ മക്കളില്ലാത്തവർക്ക് ഇനി റഹ്മാൻ ഭാഷയിൽ വർഗത്ത് കൊണ്ട് നിർത്തുള്ള മക്കളെ നൽകണേ അല്ലാ. പെൺകുഞ്ഞിനെ ഗ്രഹിക്കുന്നവർക്ക് ഇനി പെൺകുഞ്ഞിനെ നൽകണേ അല്ലാ. ആൺകുഞ്ഞിനെ ഗ്രഹിക്കുന്നവർക്ക് ഇനി ആൺകുഞ്ഞിനെ നൽകണേ അല്ലാ. കൂട്ടത്തിൽ ഗർഭിണികൾക്ക് മുഹമ്മദ് ഖാസിം അലിയുള്ള തങ്ങൾ പാപ്പാന്റെ വർക്കത്ത് കൊണ്ട് സുഖപ്രസവം നൽകണേ അല്ലാഹ്ക്ക് വന്നപ്പോ റഹ്മാനെ ഞങ്ങൾക്ക് വേണ്ടല്ലോ താശം ചെയ്ത ആളുകൾ അടക്കമുള്ള ആളുകൾ ഞങ്ങൾക്ക് ഭക്ഷണം തന്ന വീട്ടുകാർ റഹ്മാൻ എല്ലാവർക്കും നൽകണേ അല്ലാ. അവർക്ക് അനുയോജ്യമായ വീട് നീ നൽകണേ അല്ലാ. എല്ലാം കടത്തുനിന്നും സലാമത്താക്കണേ അല്ലാ. ഞങ്ങളുടെ യാത്ര ഈ വലിയ വർക്കത്ത് നൽകണം
അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും റഹ്മാനപ്പെടുന്നതിനുള്ള മരണത്തെ തൊട്ടും നീ ഞങ്ങളെ കാക്കണയല്ലാഹുമ്മ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ ശ്രദ്ധയിലേക്ക് നാളെ നമ്മുടെ ഉറൂസ് പരിപാടി സമാപനമാണ്. നാളെ കൃത്യം 3 മണിക്ക് സാംസ്കാരിക